സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപതാം ദിഗം. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിധാകൃതപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ റിസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഷെയർ വന്നില്ല. ഇത് വന്നില്ല മാതാജി, പ്രിന്റ് ഒന്നും വന്നില്ല. ഹരേ കൃഷ്ണ. സ്ക്രീനിന്റെ ഇതേ വന്നുള്ളൂ. ലാപ്ടോപ്പ് പോന്നോ? വന്നു മാതാജി. ഹരേ കൃഷ്ണ. ഇതാ വായിച്ചോണ്ടിരുന്നേ അല്ലേ? നാലിന്റെ നാലാണ് അല്ലേ? ഞാൻ മൂന്നെണ്ണായിട്ട്. അപ്പൊ പരീക്ഷത്ത് എന്താണ് അതിവിജയത്തിനായി പോകുമ്പോ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. അപ്പൊ എന്താണ് ദിഗ്വിജയത്തിനായിട്ട് പോകുമ്പോ അത് ശൂദ്രനെക്കാളും താഴ്ന്ന അല്ലെ ആ തലത്തിലുള്ളതാണ് ആരാ? കലിപുരുഷൻ എന്ന് വെച്ചാൽ വർണ്ണത്തിനും പുറത്തുള്ള ആളാണ്. അപ്പൊ വർണ്ണത്തിൽ പെടുന്ന ആളല്ല ആരാ? കലിപുരുഷൻ എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അദ്ദേഹം എന്ത് ചെയ്തു? കാളയുടെയും പശുവിന്റെയും കാല് ക്ഷതമേൽപ്പിക്കുന്നു. അപ്പൊ പശു എന്ന് പറയുന്നത് ഏറ്റവും പവിത്രമായിട്ടുള്ള മൃഗമാണ് അല്ലെ. അപ്പൊ അതിന്റെ ഏതാണ് പാർട്ട്ണറായിട്ടാണ് ആര് വരുന്ന? കാള അല്ലെ. ഇപ്പൊ ഇത് രണ്ടും നമ്മുടെ സമൂഹത്തിന് അതിന്റെ പുരോഗതിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള രണ്ട് ജീവികളാണ്. പ്രത്യേകിച്ചും ആ യുഗങ്ങളിൽ, പുരാതന യുഗങ്ങളിൽ. ഇപ്പം അതൊന്നും അല്ല അല്ലെ. പുരാതന യുഗങ്ങളിൽ ഇതായിരുന്നു ധനം എന്ന് പറയുന്നത്. പശുവും കാളയും ഒക്കെ ആയിരുന്നു ധനം. ഒരു ആളിന് എത്ര പശുക്കളുണ്ട് എന്നതിനനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി അളന്നിരുന്നത്. അപ്പൊ നമുക്കറിയാം 9 ലക്ഷം പശുക്കളാണ് ആർക്കുണ്ടായിരുന്നത്? നന്ദഗോപർക്ക് അല്ലേ. അപ്പൊ അത്രയും ധനവാനായിരുന്നു എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അദ്ദേഹത്തിന് ശിക്ഷ നൽകാനായിട്ട്, ഉചിതമായ ശിക്ഷ നൽകാനായിട്ട് പിടിച്ചടക്കി അദ്ദേഹത്തിനെ പിടിച്ചു എന്നാണ്. ലോകം കീഴടക്കാനുള്ള രാജാവിന്റെ പുറപ്പാടിന്റെ ഉദ്ദേശ്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദ പറയുന്ന സ്വന്തം പ്രതാപം വർദ്ധിപ്പിക്കുകയല്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഏതാണ് പരീക്ഷത്ത് സ്വന്തം പ്രതാപം വർദ്ധിപ്പിക്കാനായിട്ടാണ് രാജ്യങ്ങൾ പിടിച്ചെടുക്കാൻ പോയിരിക്കുന്നത് എന്നാണ് നമ്മൾ കരുതുക. പക്ഷെ അതല്ല എന്നാണ് ഇവിടെ പ്രഭാതർ പറയുന്നത്. സിംഹാസന ആരൂഢനായ ശേഷം, സിംഹാസനത്തില് ഇരുന്നതിന് ശേഷം, അതായത് രാജാവായതിനു ശേഷം മഹാരാജാവ് പരീക്ഷത്ത് ദിഗ്വിജയത്തിനായി പുറപ്പെട്ടു. എന്നാൽ അത് മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ആയിരുന്നില്ല. അദ്ദേഹം ലോകത്തിന്റെ ചക്രവർത്തിയും എല്ലാ ചെറിയ രാജ്യങ്ങളും മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ ശാസനത്തിൽ കീഴിലുമായിരുന്നു അല്ലെ. പരീക്ഷത്തിൽ നമ്മൾ നേരത്തെ അവരെന്താണ് അശ്വമേധയാഗം നടത്തി കഴിയുമ്പോൾ എല്ലാ രാജാക്കന്മാരും ഇദ്ദേഹത്തിന്റെ സബോർഡിനേറ്റ് ആയിട്ട് മാറും. അദ്ദേഹത്തിന്റെ ഏതാണ് ഓവർലോഡ്ഷിപ്പ് അദ്ദേഹത്തിന് പരമ അധികാരിയായിട്ട് അംഗീകരിക്കും. ഈശ്വര ഭക്തിയെ അടിസ്ഥാനമാക്കി രാജ്യത്തിൽ എപ്രകാരമൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് നേരിട്ട് അറിയുകയായിരുന്നു അദ്ദേഹത്തിന്റെ പുറപ്പാടിന്റെ ഉദ്ദേശം. അപ്പം ധനം സമ്പാദിക്കാനൊന്നും അല്ല, ശത്രുക്കളെ കീഴ്പ്പെടുത്താനും അല്ല. പിന്നെ എന്താണ്?
ഈശ്വരനെ ധ്യാനിച്ച് എന്ത് ചെയ്യുന്നു? എല്ലാവരും ശരിയായിട്ടാണോ ജീവിക്കുന്നത്? അതായത് എല്ലാവർക്കും ഭക്തിയുണ്ടോ, ഭഗവാനിൽ വിശ്വാസമുണ്ടോ, ഭഗവത് ആരാധനയൊക്കെ നടത്തുന്നോ എന്നൊക്കെ കണ്ടറിയാനായിട്ടായിരുന്നു. രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാകയാൽ ഭഗവത് ഇച്ഛ യഥാവിധി നിർവഹിക്കേണ്ടതാകുന്നു. ഇപ്പൊ രാജാക്കന്മാരെ അങ്ങനെയാണ് കണക്കാക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഡിവൈൻ റൈറ്റ് തിയറി ഓഫ് കിങ്ഷിപ്പ് എന്നാണ്. രാജാവിന്റെ പ്രതിനിധിയായിട്ട്, രാജാവ് ഈശ്വരന്റെ പ്രതിനിധിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈശ്വര തുല്യമാണ് അല്ലെ, ഈശ്വരൻ തുല്യമാണ്. ഈശ്വരന് തുല്യമായ ആളാണ് രാജാവ്. അദ്ദേഹം ആരാണ്? ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനുമായിരിക്കും, പരമഭക്തനായിരിക്കും. പ്രജകളും അപ്പൊ ഭക്തി പാലിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പൊ ഭഗവാന്റെ ഇച്ഛ നടപ്പിലാക്കേണ്ടത് രാജാവിന്റെ കർത്തവ്യമാകുന്നു. അത് സ്വന്തം പ്രതാപം വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. തരം താഴ്ന്ന ഒരുവൻ രാജാവിനെ പോലെ വേഷം ധരിച്ച്, ഇവിടെ ആരെയാണ് പറയുന്ന? ആരെയാണ് പറയുന്ന? കലി പുരുഷനെ അല്ലെ, കലി പുരുഷനെയാണ് പറയുന്നത്. അദ്ദേഹം ആരാണ്? അദ്ദേഹം ശൂദ്രനെക്കാളും താഴ്ന്ന ആളാണ് അല്ലെ. അദ്ദേഹം എന്ത് ചെയ്യുന്നു? രാജാവിനെ പോലെ വേഷം ധരിച്ച് ഒരു പശുവിന്റെയും കാളയുടെയും കാലിൽ ക്ഷതമേൽപ്പിക്കുന്നത് കണ്ട പരീക്ഷിത്ത് മഹാരാജാവ് തൽക്ഷണം അയാളെ പിടികൂടുകയും ശിക്ഷിക്കുകയും ചെയ്തു. അതായത് ദൈവ ഇച്ഛ നടപ്പിലാക്കുകയാണ് രാജാവിന്റെ ധർമ്മം. ഇവിടെ എന്താണ്? ദൈവത്തിന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ടാണ് കാളയും പശുവിനെ ഉപദ്രവിക്കുന്നത് അല്ലെ. അപ്പൊ അയാൾക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകേണ്ടതുണ്ട്. ഏറ്റവും ശ്രേഷ്ഠ മൃഗമായ പശുവിനെ അപമാനിക്കുന്നതോ ഏറ്റവും പ്രാമുഖ്യമുള്ള വ്യക്തിയായ ബ്രാഹ്മണനെ അനാദരിക്കുന്നതോ രാജാവ് ക്ഷമിക്കുകയില്ല. അപ്പൊ പശുവിനെ രാജാവ് ഗോ ബ്രാഹ്മണ അല്ലെ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഗോക്കളെയും ബ്രാഹ്മണരെയും. അപ്പൊ നമ്മൾ ഭഗവാന് പ്രസാദം ഓഫർ ചെയ്യുമ്പോഴും നമ്മൾ ചൊല്ലുന്നതാണ് ഗോ ബ്രാഹ്മണേഭ്യോ എന്ന് നമ്മൾ പറയും. അപ്പം ഗോക്കളെയും ബ്രാഹ്മണരെയും മാനിക്കുന്ന, രക്ഷിക്കുന്ന, സംരക്ഷിക്കുന്ന ഭഗവാൻ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പശുവിനെ അപമാനിക്കുന്നതോ ഏറ്റവും പ്രാമുഖ്യമുള്ള വ്യക്തിയായ ബ്രാഹ്മണനെ അനാദരിക്കുന്നതോ രാജാവ് ക്ഷമിക്കുകയില്ല. മാനവ സംസ്കാരം എന്നാൽ ബ്രാഹ്മണീയ സംസ്കാരത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതാണ്. അപ്പൊ ജാതി വ്യവസ്ഥ, വർണ്ണാശ്രമ ധർമ്മം ഭഗവാൻ തന്നെ സ്ഥാപിച്ചത്. അതനുസരിച്ച് എല്ലാവരും ജീവിക്കുകയാണെങ്കിൽ ഇവിടെ എന്താണ്? എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഭഗവാന്റെ ഇച്ഛ നടപ്പിലാക്കുന്ന ഒരു രാജ്യമായിട്ട് മാറും. എല്ലാവർക്കും എന്താണ്? അവരവരുടെ ഭഗവാനിൽ ഭക്തി സേവനം ചെയ്ത് നമുക്ക് അങ്ങോട്ട് പോകാനും ഒക്കെ സാധിക്കും. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് ബ്രാഹ്മണീയ സംസ്കാരം അഭിവൃദ്ധിപ്പെടുത്തുന്നതാണ് മാനവ സംസ്കാരത്തിന്റെ ഉദ്ദേശ്യം എന്നാണ്. അപ്പൊ നമ്മൾ ബ്രാഹ്മണരെന്ന് പറഞ്ഞ സമൂഹത്തെ നിലനിർത്തുന്നത് ബ്രാഹ്മണരുടെ ഉപദേശവും അവരുടെ പൂജാതി കർമ്മങ്ങളും ഒക്കെ ആയിട്ടാണ്. അതിനെ നിലനിർത്താനാകട്ടെ ഗോ സംരക്ഷണം അത്യന്താപേക്ഷിതമാണ്. ഏതാ? ബ്രാഹ്മണിക സംസ്കാരം നിലനിർത്താൻ ഗോക്കളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് എന്താണ്? പാലും പഴങ്ങളും ധാന്യങ്ങളും കൊണ്ട് തയ്യാറാക്കിയ ഭോജ്യവസ്തുക്കളുടെ പ്രധാന ആവശ്യകതയും ഉണ്ട്. അപ്പൊ എന്തിനാണ് ഇവിടെ? മനുഷ്യൻ അഭ്യസിപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ് ബ്രാഹ്മണീയ സംസ്കാരം അഭിവൃദ്ധിപ്പെടുന്നത്. എന്താ? സത്വഗുണം വളർത്തിയെടുക്കുമ്പോൾ അല്ലെ. അപ്പൊ സത്വഗുണത്തിലുള്ളവർ കഴിക്കുന്ന എന്താണ്? പാലും പഴങ്ങളും ധാന്യങ്ങളും ഒക്കെയാണ്. അല്ലാതെ എന്താണ്? ഒരു തരത്തിലുള്ള മാംസവും ഇവർ കഴിക്കത്തില്ല അല്ലെ, മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കത്തില്ല. അതാണ് സത്വഗുണം. ബ്രാഹ്മണർ അതാണ് കഴിക്കുന്നത്. ഏതാണ്? പാലും പഴങ്ങളും ധാന്യങ്ങളും ഒക്കെയാണ് ബ്രാഹ്മണർ കഴിക്കുന്നത്. അങ്ങനെ തയ്യാറാക്കിയ ഭോജ്യ വസ്തുക്കളുടെ പ്രധാന ആവശ്യകതയുമുണ്ട്. ഒരു കറുത്ത ശൂദ്രൻ രാജാവിനെ പോലെ കപട വേഷം ധരിച്ച് മാനവ സമൂഹത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള മൃഗമായ പശുവിനെ ദ്രോഹിക്കുന്നത് ദർശിച്ച പരീക്ഷിത്ത് മഹാരാജാവ് അമ്പരന്ന് പോയി. അപ്പൊ തന്റെ രാജ്യത്തിൽ ഇതാണോ നടക്കുന്നത് എന്നാണ് രാജാവ് അല്ലെ ചിന്തിക്കുന്നത്. രാജാവ് വിചാരിച്ചിരിക്കുന്ന എന്താ? എല്ലാം ശരിയായിട്ട് നടക്കുന്നുണ്ട്, പ്രജകളെല്ലാം നല്ല രീതിക്ക് ധർമ്മ അനുഷ്ഠാനങ്ങൾ നടത്തുന്നുണ്ട്, ധാർമ്മികതയില് അടിയുറച്ച് വിശ്വസിച്ച് ജനങ്ങൾ ജീവിക്കുന്നു എന്നൊക്കെയാണ് രാജാവ് കരുതിയിരിക്കുന്നത്. എന്നാലും അതൊന്ന് നോക്കാൻ പോയതാണ്. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ രാജാവ് അമ്പരന്ന് പോയി. തന്റെ രാജ്യത്തിൽ ഇത് നടക്കുന്നു എന്നുള്ളതാണ്. ദുർഭരണവും കലഹവും കലിയുഗ ലക്ഷണങ്ങളാണ്.
ജീവിതത്തിൽ ഉന്നത ലക്ഷ്യമില്ലാത്ത തരംതാഴ്ന്ന മനുഷ്യരുടെ ഗുണഗണങ്ങളോട് കൂടിയ അയോഗ്യരായ വ്യക്തികൾ രാജ്യഭരണ കാര്യങ്ങളുടെ പ്രധാന സൂത്രധാരിത്വം വഹിക്കുന്നതാണ് എല്ലാ ദുർഭരണത്തിന്റെയും കലഹത്തിന്റെയും മൂലകാരണം. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ കാര്യത്തെ കുറിച്ചാണ് പ്രഭാതർ ഇവിടെ പറയുന്നത്. കലിയുഗം, നമുക്ക് അതിന്റെ ലക്ഷണങ്ങളൊക്കെ അറിയാം അല്ലെ. അപ്പൊ ദുർഭരണവും കലഹവും എന്താണ്? മനുഷ്യൻ നമ്മുടെ ജനങ്ങളുടെ നികുതിയെല്ലാം വെട്ടിച്ച് അവർക്ക് ഇഷ്ടം പോലെയുള്ള ഭരണം നടത്തുന്നു, അവരുടെ സ്വന്തം കീശ വികസിപ്പിക്കുന്നു. അത് പിന്നെ എന്താണ്? ആളുകൾ തമ്മിൽ തന്നെ എന്താണ്? കലഹം എന്ന് വെച്ചാൽ വർണ്ണാശ്രമ ധർമ്മം പാലിക്കുന്നില്ല അല്ലെ. ആശ്രമ വ്യവസ്ഥകളോ വർണ്ണ വ്യവസ്ഥകളോ ഒന്നും പാലിക്കുന്നില്ല. അതുകൊണ്ടാണ് കലഹം. പിന്നെ എന്താണ്? അപ്പൊ ഈഗോ വരും അല്ലെ. ഞാനാണ് സുപ്പീരിയർ എന്ന തോന്നൽ ഓരോ മനുഷ്യനും വരും. അപ്പൊ അതേസമയം ബ്രാഹ്മണിക്കൽ സൊസൈറ്റിയിലാണെങ്കിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വംശ, ശൂദ്ര എന്നുള്ള ഘടകങ്ങളുണ്ട്. അപ്പൊ ഓരോരുത്തരും അവരവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ആരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അതേസമയം കലിയുഗത്തിൽ വർണ്ണാശ്രമധർമ്മം പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കലഹവും ദുർഭരണവും ഒക്കെ വരുന്നത്. പിന്നെ രാജർഷികൾക്ക് പകരം ആരാ വരുന്ന? അയോഗ്യരായ വ്യക്തികളാണ് രാജ്യത്തിന്റെ ഭരണാധികാരികളായിട്ട് വരുന്നത്. അപ്പൊ അതെന്താണ്? എല്ലാ ദുർഭരണത്തിന്റെയും കലഹത്തിന്റെയും മൂല കാരണം ആരാണ്? ഈ അയോഗ്യരായ വ്യക്തികൾ. രാജർഷികൾക്ക് പകരം ഉത്തരവാദിത്തമില്ലായ്മ അല്ലെ കാണുന്നു. ഉത്തരവാദിത്തമില്ലാത്ത അത്യാഗ്രഹികളായ ഭരണാധികാരികൾ വരുന്നു എന്നുള്ളതാണ്. രാജാവിന്റെ പദവിയിലിരിക്കുന്ന അത്തരം മനുഷ്യർ നിശ്ചയമായും ആദ്യം ഗോക്കളെയും ബ്രാഹ്മണീയ സംസ്കാരത്തെയും ഹിംസിക്കുക തന്നെ ചെയ്യും. അപ്പൊ ബ്രാഹ്മണിക സമൂഹത്തിലുള്ള വർണ്ണാശ്രമധർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കി ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാതെയും അതേപോലെ തന്നെ യമനിയമങ്ങൾ പാലിക്കാതെയും ഒക്കെയുള്ള ഒരു ജീവിതം അങ്ങനെ വരുമ്പം സമൂഹം അധപ്പതിക്കുന്നു. അങ്ങനെ അവർ മുഴുവൻ സമൂഹത്തെയും നരകത്തിലേക്ക് തള്ളുന്നു. എന്ന് വെച്ചാൽ എന്താണ്? ആർക്കും മുക്തി കിട്ടുന്നില്ല അല്ലെ. വർണ്ണാശ്രമ ധർമ്മം പാലിച്ച് യമനിയമങ്ങളൊക്കെ പാലിച്ചാലേ നമുക്ക് എന്താണ്? സത്വഗുണത്തില്, ശുദ്ധ സത്വഗുണത്തിലൊക്കെ ഉത്കൃഷ്ട ലോകങ്ങളിലോ ധാമത്തിലോ അല്ലെങ്കിൽ വൈകുണ്ഠങ്ങളിലേക്കോ പോകാൻ പറ്റും. അപ്പൊ ഇവിടെ എല്ലാവരും നരകത്തിലേക്ക് പോകേണ്ടി വരും. ലോകത്തിലെ സർവ്വ കലഹങ്ങളുടെ മൂല കാരണം എന്തെന്ന് ഗ്രഹിക്കാൻ പരിശീലനം സിദ്ധിച്ച പരീക്ഷിത്ത് മഹാരാജാവിന് കഴിഞ്ഞു. അപ്പൊ എന്താണ് ഇവിടെ മനസ്സിലായത്? പരീക്ഷിത്ത് മഹാരാജാവിന് മനസ്സിലായി ബ്രാഹ്മണിക്കൽ സംസ്കാരത്തിന് അതിനെതിരായിട്ടുള്ള പ്രവർത്തനം ഇവിടെ നടക്കുന്നു രാജ്യത്തിൽ അല്ലെ. ഇപ്പൊ ഈ കലിപുരുഷനെ കണ്ടപ്പോ തന്നെ ഒരു പ്രതിനിധിയായിട്ടാണ് കലിപുരുഷനെ കാണുന്നത്. ഏതിന്റെ? ഈ ബ്രാഹ്മണിക്കൽ സംസ്കാരം ഇല്ലായ്മയുടെ. ആകയാൽ അദ്ദേഹം തുടക്കത്തിൽ തന്നെ അതിന് വിരാമമിടാൻ ആഗ്രഹിച്ചു. അപ്പൊ ഈ കലിപുരുഷനെ വേണ്ട പോലെ ശിക്ഷിച്ച് ബ്രാഹ്മണിക്കൽ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. അതിന് ശ്രമിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 5. ശൗനക ഉവാച കസ്യ ഹേതോർനിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപഃ നൃദേവ ഛിന്നദൃക്ശൂദ്രകോ അസൗ ഗാമ്യ പദാഹനത് തത്കഥ്യതാം മഹാഭാഗ യദി കൃഷ്ണ കഥാശ്രയം. ശൗനക ഉവാച കസ്യ ഹേതോർനിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപഃ നൃദേവ ഛിന്നദൃക്ശൂദ്രകോ അസൗ ഗാമ്യ പദാഹനത് തത്കഥ്യതാം മഹാഭാഗ യദി കൃഷ്ണ കഥാശ്രയം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച കസ്യ ഹേതോർനിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപഃ നൃദേവ ഛിന്നദൃക്ശൂദ്രകോ അസൗ ഗാമ്യ പദാഹനത് തത്കഥ്യതാം മഹാഭാഗ യദി കൃഷ്ണ കഥാശ്രയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ശൗനക ആദികൾ എന്ത് ചെയ്യുന്നു? സൂത ഗോസ്വാമിയുടെ അടുത്ത് ചോദിക്കുന്നു, ഭഗവാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കഥയാണ് ഇതിൽ വരുന്നത്? ഈ ശൂദ്രനേക്കാളും താഴ്ന്ന കലിപുരുഷനുമായി ബന്ധപ്പെട്ട് പരീക്ഷിത്ത് മഹാരാജാവും കലിപുരുഷനുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ അത് നമുക്ക് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ പറയുന്നത്. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ. ശൗനക ഉവാച. ശൗനക ഋഷി പറഞ്ഞു, കസ്യ എന്തിനു വേണ്ടി, ഹേതോ കാരണം, നിജഗ്രാഹ ഉചിതമായി ശിക്ഷിച്ചു,
കലിപുരുഷനെ ദിഗ്വിജയെ ലോക പര്യടന വേളയിൽ നിർഭഹ രാജാവ് നിർദേവ രാജകീയ വ്യക്തി ചിഹ്നദ്ര പോലെ വേഷം ധരിച്ച് ശൂദ്രയിലെ ഏറ്റവും താഴ്ന്ന അസോ അവൻ ഗാം പശു യഹ ഏതൊരുവൻ പദ അഹനദ് കാലിൽ പ്രഹരിച്ചു തത് അവയെല്ലാം കഥ്യത ദയവായി വിവരിച്ചാലും മഹാഭാഗ അല്ലയോ മഹാഭാഗ അതിയായ ഭാഗ്യമുള്ള യതി ആരാണ് മഹാഭാഗന് ഇവിടെ സൂതഗോസ്വാമി അല്ലെ യതി അങ്ങനെയാണെങ്കിൽ കൃഷ്ണനെ സംബന്ധിച്ച കഥ സ്വയം അവിടത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരൂ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. ശൗനക ഋഷി പ്രകാരം പറഞ്ഞു, ശൂദ്രനേക്കാൾ താഴ്ന്നവനും രാജാവിനെ പോലെ കപടവേഷം ധരിച്ചവനും പശുവിനെ കാലിൽ പ്രഹരിച്ചവനുമായ അവനെ എന്തുകൊണ്ട് മഹാരാജാവ് പരീക്ഷിത്ത് ശിക്ഷിക്കുക മാത്രം ചെയ്തത്? അവയെല്ലാം ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ ദയവായി വിവരിച്ചാലും. അപ്പൊ ഇവിടെ വധിച്ചില്ല അല്ലെ. ഇപ്പൊ വധശിക്ഷയ്ക്ക് അർഹനാണ് കലിപുരുഷൻ അല്ലെ. കാരണം എന്താണ്? അദ്ദേഹം പശുവിനെയും കാളയുമാണ് ഉപദ്രവിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ ഏറ്റവും ബഹുമാനിക്കേണ്ട ആദരിക്കേണ്ട പവിത്ര മൃഗമാണ് പശു അല്ലെ. അപ്പൊ അതിനെ പ്രഹരിച്ചപ്പോ എന്ത് ശിക്ഷ കൊടുക്കാൻ മാത്രമല്ല വേണ്ടത്, വധിക്കുകയായിരുന്നു വേണ്ടത്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? അത് ഭഗവാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണെങ്കിൽ പറഞ്ഞു തരും. എന്ന് വെച്ചാൽ ഇവർക്ക് ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമേ അറിയേണ്ടു, അല്ലാതെ വെറുതെ ആരെക്കുറിച്ച് അറിയേണ്ട, കലിപുരുഷനെ കുറിച്ച് അറിയേണ്ട കാര്യമില്ല. അപ്പൊ കലിപുരുഷൻ എത്തി. അപ്പൊ അതിനെതിരായിട്ട് കലിപുരുഷന്റെ ഉപദ്രവങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കലികാല ദോഷത്തിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കാനാണ് 1000 വർഷം നീണ്ട യജ്ഞം നടത്താനായിട്ട് അവിടെ ഇവരെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത് അല്ലെ. അപ്പൊ 88,000 ഋഷിമാർ അവിടെ എത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കൂടിയിരിക്കുന്നത്. അപ്പൊ അവർക്ക് കലിപുരുഷനെ കുറിച്ചല്ല കേൾക്കേണ്ടത്, പിന്നെ മറിച്ച് ആരെക്കുറിച്ചാണ്? ഭഗവാന്റെ കുറിച്ചാണ് അവർക്ക് കേൾക്കേണ്ടത്. അപ്പൊ ഭഗവാന് യജ്ഞം സമർപ്പിക്കാനാണ് എത്തിയിരിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. ധർമ്മശീലനായ പരീക്ഷിത് മഹാരാജാവ് അപരാധിയെ വധിക്കാതെ കുറ്റം ചെയ്ത ആളാണ് അപരാധി. ശിക്ഷിക്കുക മാത്രമേ ചെയ്തുള്ളൂ എന്ന് ശ്രമിച്ച് ശൗനകാദി ഋഷികൾ അമ്പരന്ന് പോയി. അപ്പൊ ഒരു രാജാവിന്റെ ധർമ്മമാണ് ഭഗവാന്റെ ഇച്ഛ നടപ്പിലാക്കുക എന്നതും വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിർത്തുക എന്നതും ഒക്കെ രാജാവിന്റെ കടമയാണ്. എന്നിട്ട് അദ്ദേഹം എന്തുകൊണ്ട് ഗോവിനെ ഉപദ്രവിച്ചപ്പോ വധിച്ചില്ല എന്നുള്ളതാണ്. രാജാവിനെ പോലെ കപടവേഷം ധരിച്ച് പ്രജകളെ വഞ്ചിക്കുകയും അതേസമയം ഏറ്റവും പവിത്ര മൃഗമായ പശുവിനെ ദ്രോഹിക്കാൻ ധൈര്യം കാണിക്കുകയും ചെയ്ത ഒരു അപരാധിയെ പരീക്ഷിത് മഹാരാജാവിനെ പോലെ ധർമ്മിഷ്ഠനായ രാജാവ് ഉടൻ തന്നെ വധിക്കേണ്ടതായിരുന്നു എന്ന് ഇത് നിർദ്ദേശിക്കുന്നു. അപ്പൊ വധിക്കപ്പെടേണ്ട കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഒന്നെന്താണ്? രാജാവിനെ പോലെ വേഷം ധരിച്ചിരിക്കുന്നു അല്ലെ. അത് ചീറ്റിംഗ് ആണ് അല്ലെ. അത് തന്നെ ഒരു ചീറ്റിംഗ് ആണ്. പിന്നെ എന്താണ്? ഏറ്റവും ബഹുമാനിക്കേണ്ട മൃഗത്തിനെ ഉപദ്രവിക്കുന്നു. അപ്പൊ ധർമ്മിഷ്ഠനായ രാജാവ് എന്ത് ചെയ്യണം? കടുത്ത ശിക്ഷയായ വധശിക്ഷയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ഇരിക്കെ കലിയുഗത്തിന്റെ വരുംകാല ദിനങ്ങളിൽ ശൂദ്രരിൽ വച്ച് ഏറ്റവും താഴ്ന്നവർ രാജ്യത്തിന്റെ ഭരണാധിപന്മാരായി തിരഞ്ഞെടുക്കപ്പെടുമെന്നും ഗോക്കളെ വധിക്കാനായി സംഘടിതമായ കശാപ്പുശാലകൾ തുറക്കുമെന്ന് അന്നത്തെ ഋഷിമാർക്ക് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അപ്പൊ എന്താണ് ഇപ്പൊ നടക്കുന്ന? എന്താണ്? ശൂദ്രരെക്കാൾ താഴ്ന്നവരാണ് ഭരണകർത്താക്കളായിട്ട് വന്നിരിക്കുന്നത് അല്ലെ. ബ്രാഹ്മണിക്കൽ സംസ്കാരം ഒട്ടും തന്നെ പാലിക്കാത്തവരാണ് ഇവിടെ ഇപ്പൊ ഭരണം. അപ്പൊ പക്ഷെ അന്ന് ആ മുനിമാർക്ക് അതൊന്നും സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. നിറയെ കശാപ്പുശാലകൾ അങ്ങും ഇങ്ങും ഒക്കെ തുറക്കുമെന്നും അതേപോലെ ശൂദ്രരെ പോലെ അല്ലെങ്കിൽ അതിനും താഴ്ന്നവര് ഭരണാധികാരികളായിട്ട് വരുമെന്നും ഒന്നും അവര് വിചാരിച്ചിരുന്നില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നാണ്. വഞ്ചകനും എന്നിട്ടും അവര് പറയുന്ന എന്താണ്? ഇത് വധശിക്ഷയ്ക്ക് അർഹനാണ് കലിപുരുഷൻ എന്നാണ്. വഞ്ചകനും ഗോക്കളെ നിന്ദിക്കുന്നവനുമായ ഒരു ശൂദ്രനെ കുറിച്ച് ശ്രവിക്കുന്നതിൽ ഋഷി ശ്രേഷ്ഠർക്ക് ഏതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ സംഭവത്തിന് ശ്രീകൃഷ്ണ ഭഗവാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയുവാനായി അവർ അതിനെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാനുമായി ഉള്ള കാര്യമായിരിക്കും, അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? വധിക്കാത്തതെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ മാത്രമായിരുന്നു അവർക്ക് താല്പര്യം. നമ്മൾ പഠിച്ചല്ലേ 3 തത്വങ്ങൾ: സംബന്ധം, അഭിധേയം, പിന്നെ ഏതാണ് പ്രയോജനം, അല്ലെ? അപ്പൊ ഇതിവിടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സംബന്ധമായിരിക്കണം എന്നുള്ളത്. അതാണെങ്കിൽ കേൾക്കാൻ താല്പര്യം. കാരണം കൃഷ്ണകഥയുമായി ഇണങ്ങിച്ചേർന്ന എന്തും ശ്രവണ മൂല്യമുള്ളതാകുന്നു. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന എന്തും ഏതാണ്? ശ്രവിക്കാൻ യോഗ്യമായിട്ടുള്ളതാണ്. സാമൂഹ്യ വിജ്ഞാനം, രാഷ്ട്രീയം, സാമ്പത്തിക ശാസ്ത്രം, സാംസ്കാരിക വിഷയങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങൾ ഭാഗവതത്തിലുണ്ട്. എന്നാൽ അവയെല്ലാം തന്നെ കൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഭക്തി മാത്രമല്ല ഭാഗവതത്തിൽ പഠിക്കുന്നത്, അല്ലെ? ഇതെന്താണ്? നമ്മുടെ ജീവിതത്തിനെ സഹായിക്കുന്ന, ജീവിതത്തിന് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുന്ന ധർമ്മ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഭാഗവതം, അല്ലെ? അപ്പൊ അതിലെന്തുണ്ട്? സാമൂഹ്യമായിട്ടുള്ളതും രാഷ്ട്രീയവും സാമ്പത്തികവും സാംസ്കാരിക എല്ലാ വിഷയങ്ങളും അതിലുണ്ട്. ഇതെല്ലാം ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട് വരും. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പൊ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആകയാൽ അവയെല്ലാം ശ്രവണ മൂല്യമുള്ളതാകുന്നു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് പക്ഷഭേദമില്ലാതെ എല്ലാ കാര്യങ്ങളെയും അവ എന്ത് തന്നെ ആയാലും പവിത്രമാക്കുന്ന ഘടകമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ഭഗവാൻ എല്ലാത്തിന്റെയും നിയന്താവാണ്, അല്ലെ? എല്ലാത്തിന്റെ ഉടമയാണ്. അപ്പൊ രാജ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വത്താണ്, അല്ലെ? ജനങ്ങൾ ഭഗവാന്റെ സ്വന്തം അംശങ്ങളുമാണ്, അല്ലെ? അപ്പൊ അവരെ സംബന്ധിക്കുന്ന എന്തും ഭഗവാന്റെ കാര്യമാണ്. അപ്പം ഭഗവാനുമായി ബന്ധപ്പെടുന്ന എന്തും പവിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ്. ഐഹിക ലോകത്തിലെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉൽപ്പന്നങ്ങളാകയാൽ സർവ്വതും പവിത്രമാണ്. അപ്പൊ നമ്മുടെ ഭൗതിക പ്രകൃതിയിൽ നമുക്കറിയാം, ത്രിഗുണങ്ങളുടെ സ്വാധീനം കാണും. അപ്പൊ അതെന്തായിട്ട് മാറുന്നു? പവിത്രമായിട്ട് മാറുന്നു, അല്ലെ? അൺസേക്രഡ് ആയിട്ട് മാറുന്നു. അതേസമയം ഭഗവാനുമായി ബന്ധപ്പെട്ടതെല്ലാം എന്തായിട്ടും വരുന്നു? പവിത്രമായിട്ട്. എന്നാലും അവയെ പവിത്രമാക്കുന്ന ഘടകം കൃഷ്ണനാകുന്നു. ഏതെങ്കിലും അപവിത്രമാണെങ്കിൽ അപവിത്രമായതും പവിത്രമാക്കപ്പെടുന്നു ഭഗവാൻ. ഏതുപോലെ ഇപ്പൊ സൂര്യരശ്മികൾ എല്ലാം മാലിന്യങ്ങളെയും തുടച്ചു നീക്കുന്നു, അല്ലെ? അതേപോലെയുള്ള ഒരു ശക്തിയാണ് ഭഗവാൻ, അല്ലെ? ഭഗവാൻ എല്ലാത്തിനും എന്ത് ചെയ്യുന്നു? പവിത്രമാക്കുന്ന ഘടകമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോ പവിത്രമായതും പവിത്രമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥവ അസ്യ പദാംഭോജ മകരന്ദലിഹാം സദാം ഹിമനൈ അസദാ ആലാപൈ ആയുഷോ യത് അസദ്വയഃ. അപ്പൊ ഇവിടെ പിരിച്ചു പറയാനുണ്ട്. അഥവാ അസ്യ പദാംഭോജ മകരന്ദലിഹാം സദാം ഹിം അന്നൈ, അല്ലെ? ഹിമനൈ. അടുത്ത് വരുന്നത് അസത് ആലാപൈ എന്നാണ്. ഹിമനൈ അസത് ആലാപൈ ആയുഷോ യത് അസത് വയഃ എന്നാണ്. യത് അസത്, അല്ലെ? അങ്ങനെയാണ്. യത് അസത് വയഃ. അപ്പൊ ഒരുമിച്ച് വരുമ്പോ യത് അസത് വയഃ എന്നാണ്. അഥവാസ്യ പദാംഭോജ മകരന്ദലിഹാം സദാം കിമനൈ അസത്. ഇവിടെ എന്താണ്? കിമനൈ അസത് ആലാപൈ, അല്ലെ? കിമനൈ അസത് ആലാപൈ ആയുഷോ യത് അസത് വയഃ. അസത് വയഃ. ആരെയും വായിക്കുന്നേ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥവാസ്യ പദാംഭോജ മകരന്ദലിഹാം സദാ കിമന്യരസാദാല പൈരായുഷോ യത്സദ്വയം വ്യയഃ. നമ്മള് അങ്ങനെ വരുമ്പം ലാപായ് എന്നൊക്കെ വരും, അല്ലെ? ആലാപൈ. അതുകൊണ്ട് നമ്മൾ അവിടെ പിരിച്ചു വായിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ നമ്മള് അവിടെ ഒരു വാക്കിന് നമ്മൾ പിരിച്ചു കളയും, അല്ലെ? ഒരു വാക്കിന് നമ്മൾ പിരിക്കാതെ വായിക്കണം. അപ്പൊ ഹിമനൈ അസത്
ആലാപൈ ആയുഷോ യത് അസദ്വയ. വേണമെങ്കിൽ ഒരുമിച്ച് വായിക്കാം. യത് അസദ്വയ അല്ലെ. ഇവിടെ പക്ഷെ ആലാപൈ എന്ന് വായിക്കണം. നമ്മളല്ലെങ്കിൽ നമ്മള് ഈളത്തിൽ വായിക്കുമ്പോ അവിടെ ഒരു വാക്കിന് നടുക്ക് വെച്ച് മുറിക്കേണ്ടി വരും. അപ്പൊ ഇതെന്താ വിഷയങ്ങൾ എന്നുള്ളത് മീനിങ് മാറി വരും. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ നമ്മള് രാഗം നോക്കാതെ ഒന്ന് നോക്കി വായിക്കാം കേട്ടോ. പദാനുപദാർത്ഥം ശീല പ്രഭാതർക്ക് ജയ്. അഥവാ അല്ലാത്ത പക്ഷം അസ്യ അവിടുത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പദാംബുജങ്ങൾ മകരന്തലിഹാം അപ്രകാരമുള്ള താമരപ്പൂവിൽ നിന്നും തേൻ നുകരുന്നവൻ അല്ലെ. മകരന്ത അല്ലെ. അപ്പൊ തേൻ നുകരുന്ന അവൻ ആരാണ്? തേനീച്ച അല്ലെ. സദാ സനാതനമായി നിലനിൽക്കുന്നവരുടെ കിം എന്നെ മറ്റെന്തിന്റെ എങ്കിലും പ്രയോജനം എന്താണ്? അസത് മായികമായ ആലാപൈ വിഷയങ്ങൾ ആയുഷഹ ആയുസിന്റെ ഏതൊന്ന് അസത് ഭയ ജീവിതം അനാവശ്യമായി പാഴാക്കലാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന മകരന്തം നുകർന്ന് പരിചിതമായ ഭഗവത് ഭക്തരെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ദയവായി വർണ്ണിച്ചാലും. അപ്പൊ ഇവിടെ നമുക്ക് കലിപുരുഷന്റെ കാര്യമല്ല ആർക്ക് കേൾക്കേണ്ടത്? നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് കേൾക്കേണ്ടത് പകരം എന്താണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ തേന് അല്ലെങ്കിൽ സുഗന്ധം അല്ലെ. സുഗന്ധവും തേനും അമൃതം ഒക്കെ നുകരുന്ന ഭഗവത് ഭക്തരെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ് ആണെങ്കിൽ അത് വർണ്ണിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കേൾക്കേണ്ടത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നുകരുന്ന അവിടുത്തെ അമൃത് നുകരുന്ന അല്ലെങ്കിൽ മധു നുകരുന്ന, മകരന്തം എന്ന് പറഞ്ഞാൽ മധു തേനല്ലേ, നുകരുന്ന എന്താണ് ഭഗവത് ഭക്തരെ കുറിച്ചുള്ള കാര്യങ്ങൾ. കലിപുരുഷന്റെ കാര്യമല്ല യഥാർത്ഥത്തിൽ കേൾക്കേണ്ടത്. ഭഗവത് ഭക്തരെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ വർണ്ണിച്ചാലും. ഒരുവന്റെ അമൂല്യമായ ജീവിതം വെറുതെ പാഴാക്കി കളയുന്ന വിഷയങ്ങളാൽ എന്താണ് പ്രയോജനം? കലിപുരുഷന്റെ കാര്യം മാത്രം കേട്ടാല് നമ്മുടെ സമയം വെറുതെ കളയുന്നതായിട്ട് മാറും എന്നാണ്. അപ്പൊ ഇവിടെ പ്രയോജനം എന്നുള്ളതും വരുന്നു. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രയോജനം വരുന്നുള്ളൂ എന്നുള്ളത്. ഭാവാത്തും ശീലപ്രഭാതർക്ക് ജയം. ശ്രീകൃഷ്ണ ഭഗവാനും അവിടുത്തെ പരിശുദ്ധ ഭക്തരും അതീന്ദ്രിയ തലത്തിലുള്ളവരാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവത് ഭക്തർ ഭഗവാനെ പോലെ പരിശുദ്ധരാണ്, അതീന്ദ്രിയ തലത്തിലുള്ളവരാണ്. ആകയാൽ ഇരുകൂട്ടരെയും സംബന്ധിക്കുന്ന വിഷയങ്ങൾ തുല്യ മേന്മയുള്ള ആകുന്നു ഭഗവാനും ഭഗവത് ഭക്തരും. കുരുക്ഷേത്ര യുദ്ധം മുഴുവനും നയതന്ത്രവും രാജ്യതന്ത്രവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നാൽ അതിലെ പ്രതിപാദ്യ വിഷയങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ടവയാകയാൽ ഭഗവത്ഗീത ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്നു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തെ കുറിച്ചല്ല ലോക ജനതയ്ക്ക് ഭക്തർക്ക് കേൾക്കാൻ താല്പര്യം. പിന്നെ അവിടെ യുദ്ധം എങ്ങനെ നടന്നു എന്നുള്ളതെല്ലാം അതിന്റെ മധ്യത്തിൽ വരുന്ന ഭഗവത്ഗീതയെ കുറിച്ച്, ഭഗവാൻ അർജുനന് കൊടുത്ത ഉപദേശങ്ങളെ കുറിച്ചാണ് ആർക്കറിയേണ്ടത്? ലോകം അറിയാൻ താല്പര്യപ്പെടുന്നത്. അല്ലാതെ ഏതിനെ കുറിച്ചല്ല? കുരുക്ഷേത്ര യുദ്ധത്തെ കുറിച്ചല്ല. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം ഏറ്റവും ബോറടിപ്പിക്കുന്നതാണ് അല്ലെ. പക്ഷെ ഏത് ഏറ്റവും നല്ലതായി ശ്രേഷ്ഠമായത്? അതിനിടയ്ക്ക് വരുന്ന ഭഗവത്ഗീത. രാഷ്ട്രീയം, സാമ്പത്തികം, സാമൂഹ്യ വിജ്ഞാനം മുതലായവയെല്ലാം ഉന്മൂലനം ചെയ്യേണ്ട ആവശ്യമില്ല. ഇവയെല്ലാം ലൗകികവാദികൾക്ക് ലൗകികമായവയാണ്. എന്നാൽ ഭഗവാനുമായി യഥാർത്ഥത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പരിശുദ്ധ ഭക്തന് ഭഗവാനുമായോ പരിശുദ്ധ ഭഗവത് ഭക്തരുമായോ ഇണങ്ങി ചേർക്കുന്ന പക്ഷം ഇവ ഇണക്കി ചേർക്കുന്ന പക്ഷം ഇത്തരം ലൗകിക കാര്യങ്ങളെല്ലാം അതീന്ദ്രിയമാകുന്നു. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യം ഇപ്പൊ ഏതാണ്? നമ്മളിപ്പോ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ഭൗതിക കാര്യമാണ് അല്ലെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? യൂട്യൂബ് നന്നായിട്ട് ഉപയോഗിക്കുന്നു. എങ്ങനെയാണ്? നമ്മൾ ഈ ക്ലാസ്സുകളെല്ലാം കേൾക്കുകയും അതേപോലെ തന്നെ വലിയ ഭക്തരുടെ ശ്രേഷ്ഠരായിട്ടുള്ള ഭഗവാന്റെ ഭക്തരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അതൊരു ചെറിയ ഉദാഹരണം. നമ്മൾ ഇപ്പൊ തന്നെ എന്താണ് മൊബൈലും പിന്നെ ലാപ്ടോപ്പും ഒക്കെ എന്തിനുപയോഗിക്കുന്നു? ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനായിട്ട്. അപ്പൊ അതാണ്. അപ്പം രാഷ്ട്രീയമാണെങ്കിലും സാമൂഹ്യമാണെങ്കിലും എല്ലാം അത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി വരുമ്പോ അത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നു. പരിശുദ്ധ ഭക്തരല്ല അത് ഉപയോഗിക്കുന്നു. അപ്പം പ്രഭുപാദർ തന്നെ
അവർ പുറം രാജ്യങ്ങളിൽ യാത്ര ചെയ്തിരുന്നത് വലിയ വലിയ കൂടിയ കാറുകളിലും പിന്നെ വിമാനങ്ങളിലും ഒക്കെ ആയിരുന്നു അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹത്തിന് അതൊക്കെ ഉപയോഗിച്ച് ഓരോരുത്തർ പെട്ടെന്ന് എത്തി അത്രയും പ്രഭാഷണങ്ങൾ നടത്തണം, അത്രയും ഭക്തരെ ഉണ്ടാക്കണം അല്ലെ. സ്ഥാപനങ്ങൾ, ക്ഷേത്രങ്ങൾ സ്ഥാപിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ സാധാരണ യാത്ര ചെയ്ത് പോയ സമയം പാഴാക്കലായിരിക്കും. ഒന്നാമത് അദ്ദേഹം എന്താണ്, കൂടുതൽ പ്രായമായി കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ തുടങ്ങുന്നത് തന്നെ. 70 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ തുടങ്ങുന്നത് തന്നെ. അപ്പൊ അത്രയ്ക്കും ആവശ്യമായിട്ട് വന്നു. അപ്പൊ അവിടെ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ശ്രീല പ്രഭുപാദർ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചാണ് കൃഷ്ണാവബോധം വളർത്തിയെടുത്തത് അല്ലെ. അപ്പൊ അത് ഭഗവാനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്കത് ഉപയോഗം ആയിട്ട് വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞത് അതിന്റെ പാണ്ഡവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നാം ശ്രമിക്കുകയും സംസാരിക്കുകയും ചെയ്തു. ഇപ്പോൾ നാം പരീക്ഷിത് മഹാരാജാവിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നു. പാണ്ഡവരെ കുറിച്ച് എന്തുകൊണ്ടാ കേട്ടത്? അവർ പരമഭക്തരായിരുന്നു അല്ലെ, അതുകൊണ്ടാണ്. ഭഗവാനുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട അടുത്തവരായിരുന്നു. പക്ഷെ ഇവയെല്ലാം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആകയാൽ അതീന്ദ്രിയമായവ ആകുന്നു. മാത്രവുമല്ല അവയെക്കുറിച്ചെല്ലാം ശ്രമിക്കുന്നതിൽ ശുദ്ധഭക്തർക്ക് അതിയായ താല്പര്യമുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ഭീഷ്മദേവന്റെ പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട ഭാഗത്ത് മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പാണ്ഡവരുടെ സ്ഥിതിയെല്ലാം അല്ലെ. പാണ്ഡവര് ഭീഷ്മ ഭഗവാനുടേത് പുകഴ്ത്തുന്നു. അതായത് ഭഗവാന്റെ സഖിയാണ് അർജുനൻ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ, ഭീഷ്മ പിതാമഹൻ അതില്. പിന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ അല്ലെ എന്നൊക്കെ പാണ്ഡവരോട് പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണ് പാണ്ഡവരെ കുറിച്ച് ഇതില് ഭാഗവതത്തില് പറയുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ജീവിത കാലയളവ് അഥവാ ആയുസ് സുദീർഘമായ ഒന്നല്ല. മാത്രവുമല്ല എപ്പോഴെല്ലാം ഉപേക്ഷിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് വിട പറയുവാൻ ഉത്തരവുണ്ടാകും എന്നതിനെ കുറിച്ച് ഏതൊരു നിശ്ചയവുമില്ല അല്ലെ. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകം, നമ്മൾ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നുള്ളത്. ആകയാൽ ജീവിതത്തിന്റെ ഒരു നിമിഷം പോലെ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ പാഴാക്കി കളയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഒരു കർത്തവ്യമാകുന്നു. അപ്പൊ ഒരു ആചാര്യന്റെ ഒരു ടോക്കിൽ ഞാൻ കേട്ടത്, നമ്മൾ പൂജ ചെയ്യുമ്പോൾ ഇത് എന്റെ അവസാനത്തെ പൂജയാണ് എന്ന് വിചാരിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ അത്രയും മനസ്സിരുത്തി നമ്മൾ ചെയ്യണം എന്നുള്ളത് അത് ഉദ്ദേശിക്കുന്നത്. ഭഗവാനിന് പൂജ ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിലോ, അതുപോലെ ഭഗവാന് ഓഫർ ചെയ്യുമ്പോൾ, പ്രസാദം ഓഫർ ചെയ്യുമ്പോഴും നമ്മൾ മനസ്സ് വിചാരിക്കുക ഇത് എന്റെ അവസാനത്തെയാണ്. ആചാര്യം പറഞ്ഞതാ. എന്ന് വെച്ചാല് നമുക്ക് എപ്പോ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു നിമിഷം പോലും പാഴാക്കണ്ട. ഇത് എപ്പോഴും എന്റെ അവസാനം എന്ന് വിചാരിച്ച് ചെയ്യണം. അപ്പൊ ഏറ്റവും നല്ല രീതിക്ക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ആചാര്യൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും മരണം എന്ന് പറയുന്നത് ആർക്കും അത്ര സ്വീകാര്യമല്ല അല്ലേ. പക്ഷെ ശുദ്ധഭക്തർ വിചാരിക്കും ഈ ശരീരം കൊണ്ട് ഗുണമില്ല, ഇനി വേറൊരു പുതിയ ശരീരത്തില് എന്റെ ആത്മാവ് പ്രവേശിച്ച് ഞാൻ നന്നായിട്ട് എനിക്ക് സേവനം ചെയ്യാനായിട്ട് പറ്റും എന്നാണ് ശുദ്ധഭക്തർ വിചാരിക്കുന്നത്. നമ്മൾ പക്ഷെ ആ തലത്തിലൊന്നും എത്തിയിട്ടില്ല. ഏത് വിഷയവും എത്ര തന്നെ ഹൃദ്യമാണെങ്കിലും അവ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ ശ്രവണയോഗ്യമല്ല. നല്ലൊരു പാട്ട് കേൾക്കുന്നു, നല്ല മാധുര്യത്തോടു കൂടി നമ്മുടെ സിനിമാ ഗായകരൊക്കെ പാടും അല്ലെ. പക്ഷെ അത് കേൾക്കാൻ കൊള്ളാം. പക്ഷെ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമുക്ക് അതിനേക്കാൾ ഏറ്റവും കൂടുതൽ നമുക്കത് പ്രയോജനം കിട്ടാം എന്നാണ് പറയുന്നത്. മറ്റേ നമ്മൾ വെറുതെ ആസ്വാദനം മാത്രമേ ഉള്ളൂ. ഇതാണെങ്കിലോ ഭക്തിയും വരും അല്ലെ. അങ്ങനത്തെ പാട്ടുകൾ കേൾക്കുമ്പോൾ ചിത്രയുടെ ചില പാട്ടുകളൊക്കെ അല്ലെ, ശ്രീകൃഷ്ണനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടുള്ള വർണ്ണിക്കുന്ന പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ ലയിച്ച് നമുക്ക് ഭക്തി വർദ്ധിക്കും. അപ്പൊ അല്ലാത്തത് നമുക്ക് ശ്രവണ യോഗ്യമല്ല, കേട്ടത് കൊണ്ട് ഒരു കാര്യവുമില്ല. ആത്മീയ ലോകം ശ്രീകൃഷ്ണ ഭഗവാന്റെ സനാതന ധാമമായ ഗോലോക വൃന്ദാവനം ഒരു താമരപ്പൂവിന്റെ പുഷ്പദള മണ്ഡലത്തിന്റെ ആകൃതിയിലാണ് ഉള്ളത്. നമ്മൾ ഗോലോക ചാർട്ട് കണ്ടിട്ടുണ്ടല്ലേ, അത് നിറയെ താമരദളം പോലെയാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെ. അപ്പൊ ഒന്നും കൂടെ എടുത്ത് നോക്കൂ. കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ഒരു ദിവസം കാണിക്കാം. ഭഗവാൻ ഏതെങ്കിലും ഒരു ദിവസം അത് വേണമെങ്കിൽ ക്ലാസ് എടുക്കാം. ഭഗവാൻ ഏതെങ്കിലും ഒരു ഭൗതിക ഗ്രഹത്തിൽ അവതരിക്കുമ്പോൾ പോലും
അവിടുത്തെ സ്വധാമം യഥാരൂപത്തിൽ അവിടെയും ആവിഷ്കരിക്കണം. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ മാത്രമല്ല, ഭൗതിക ഗ്രഹത്തിൽ ഭഗവാൻ വരുമ്പോഴും അവതാരം എടുക്കുമ്പോഴും സ്വധാമം ഇതേപോലെ താമര. അതുകൊണ്ടാണ് താമര വളരെ ഇഷ്ടമാണ് ഭഗവാൻ. താമരയെ കുറിച്ച് പറയുന്നത് എന്താന്ന് വെച്ചാൽ, താമര വളരുന്നത് എവിടെയാണ്? ചെളിക്കുണ്ടിലാണ് അല്ലെ? ചെളിക്കുണ്ടിലാണ്. പക്ഷെ ആ ചെളിക്കുണ്ടിൽ വളരുന്ന താമരയാണ് ഏറ്റവും ആകർഷകമായ പൂക്കളിൽ വെച്ച് ഏറ്റവും ആകർഷകം ഏതാണ്? താമര. പക്ഷെ അത് വളരുന്നത് ചെളിക്കുണ്ടിൽ. എന്നാൽ ചെളിയുമായിട്ട് അതിന് ഒരു ബന്ധവും വരുന്നില്ല. താമരയുടെ ഇലയാണെങ്കിലോ പറയുന്നത് വാട്ടർ പ്രൂഫ് ആണെന്നാണ്. അതില് വെള്ളം വീണാൽ തെറിച്ചു പോകും അല്ലെ? അതിന് തൊട്ടത്തില്ല. അപ്പൊ വാട്ടർ പ്രൂഫ്. അപ്പൊ അങ്ങനത്തെയാണ്. അതാണ് താമരയുടെ പ്രത്യേകത. അപ്പൊ ചെളിക്കുണ്ടിൽ വളരുന്ന താമര ഏറ്റവും സൗന്ദര്യമുള്ളതാണ്. അപ്പൊ അത് കാരണമാണ് ഭഗവാന്. അപ്പൊ എവിടെ വളരുന്നു എന്നുള്ളതല്ല കാര്യം, നമ്മൾ എന്തായിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ കാര്യം അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ധാമത്തിന് എല്ലാം ഏത് രൂപം വരുന്നത്? താമരയുടെ രൂപം. ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു, അവിടെയും അവിടുത്തെ ഭഗവാന്റെ സ്വധാമവും ഇവിടെ വരുമ്പോഴുള്ള സ്വധാമവും താമര പോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പാദങ്ങൾ സദാ അതേ താമരപ്പൂവിന്റെ ബൃഹത്തായ പുഷ്പദള മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നു. നമ്മളിപ്പോ ഭഗവാന്റെ അംഗങ്ങളെ കുറിച്ച് പറയുമ്പോ താമര കണ്ണൻ എന്നാണ് പറയുന്നത് അല്ലെ? താമരയുടെ ദളം പോലുള്ള കണ്ണുള്ളവൻ അല്ലെ? പാദം. അതുപോലെ നമ്മൾ ഓരോ അംഗത്തിനെ കുറിച്ചും പറയുമ്പോഴെല്ലാം അത് താമരയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അവിടുത്തെ പാദങ്ങളും താമരപ്പൂവിനെ പോലെ മനോഹരമാണ്. അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളെ പാദാരവിന്ദം എന്ന് പറയുന്നത്. പാദ അരവിന്ദം. അരവിന്ദം എന്ന് വെച്ചാൽ താമര അല്ലെ? പാദം ഏതുപോലെയാണ്? താമര പോലെയാണ് പാദാരവിന്ദം, പാദ അരവിന്ദം എന്ന് പറയുന്നത്. ഇത്രയും കൂടെ പെട്ടെന്ന് വായിക്കാം. ജീവാത്മാവ് പ്രകൃത്യാ ശാശ്വതനാണ്. കാരണം എന്താണ്? ആത്മാവ് ഭഗവാന്റെ അംശമായതുകൊണ്ട് ശാശ്വതത്വം. അതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് അല്ലെ? ജനിക്കുന്നില്ല, മരിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്നാൽ ഭൗതശക്തിയുടെ സമ്പർക്കം മൂലം അവൻ ജനിമൃതികളുടെ നീർച്ചുഴിയിലേക്ക് ചുഴിയിൽ അകപ്പെട്ടിരിക്കുന്നു. 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുമ്പോ, ത്രിഗുണങ്ങൾ സ്വാധീനിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? ജനിച്ചു മരിച്ചു ഇരിക്കുന്നു അല്ലെ? നമ്മളെ പ്രത്യേകിച്ച് ആരാണ്? തമോ ഗുണത്തിലുള്ളവരും രജോ ഗുണത്തിലുള്ളവരും സത്വഗുണത്തിലുള്ളവരും. പിന്നെ അവർ വിചാരിക്കുമ്പോ പെട്ടെന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് അവരുടെ കർമ്മങ്ങൾ അതനുസരിച്ചായ ശുദ്ധ സത്വഗുണത്തിൽ എത്തിച്ചേരാം. മറ്റത് ഓരോ ഘട്ടമായിട്ട് മുകളിലേക്ക് വരണം തമോ ഗുണത്തിൽ നിന്ന്. അത്തരം ഭൗതിക ശക്തിയിൽ നിന്ന് സ്വതന്ത്രനായ ജീവാത്മാവ് വിമുക്തനായി സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാൻ യോഗ്യനാണ്. അപ്പൊ നമ്മൾ ത്രിഗുണങ്ങളുടെ ചുഴിയിൽ പെട്ടിരിക്കുകയാണ്. ജനന മരണ സൈക്കിളിൽ നമ്മൾ കറങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ആത്മാവ് സ്വതന്ത്രനാണ്. നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചാൽ എവിടെ എത്താം? തിരിച്ച് ധാമത്തിൽ എത്താം. ഈ ഭൗതികതയിൽ നിന്ന് വിമുക്തി നേടാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചാൽ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് സാധിക്കും. ശരീരമാറ്റം കൂടാതെ നിത്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രീകൃഷ്ണ ഭഗവാനെയും ഭഗവത് ഭക്തരെയും സംബന്ധിക്കുന്നവർ അല്ലാത്ത വിഷയങ്ങളിൽ വിലപ്പെട്ട സമയം പാഴാക്കരുത്. ഇപ്പൊ പാണ്ഡവരും നമ്മളെ ഉദ്ദാനം നമ്പൂതിരിയും ഒക്കെ പോയത് എങ്ങനെയാണ്? അവരുടെ ആ ശരീരത്തോടു കൂടിയാണ് അവർ പോയത് അല്ലെ? അപ്പൊ അവരെന്താണ്? ഏറ്റവും വലിയ ശുദ്ധ ഭക്തരായിരുന്നു. സദാ ഭഗവാൻ അല്ലെ? അനന്യ ചിന്തയോ എന്നാണ് അല്ലെ? അനന്യ ചിന്തയന്തോമ എന്നാണ്. അപ്പൊ എന്താണ്? അവർക്ക് വേറൊരു ചിന്തയും ഇല്ല. എല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ടാണ് അവര് കണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടലോടെ ധാമത്തിലോട്ട് പോകാനായിട്ട് സാധിച്ചു. അത് നമുക്കും പറ്റും എന്നാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. ഭഗവാനെയും ഭഗവത് ഭക്തരെയും സംബന്ധിക്കുന്ന അല്ലാത്ത വിഷയങ്ങളിൽ നമ്മൾ സമയം പാഴാക്കി കളയാതിരുന്നാൽ നമുക്കും എന്ത് ചെയ്യാം? പാണ്ഡവരെ പോലെയൊക്കെ ഈ ശരീരത്തോടു കൂടി തന്നെ ആധ്യാത്മിക ലോകത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. श्रीमद् भागवतम की जय.
വിഷ്ണുവായ പ്രേമാനന്ദ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ശ്രീ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. എല്ലാവർക്കും കൃഷ്ണ നൈറ്റ്. ഹരേ